സമാധാനം പറയുന്നേ. പിടിക്കട്ടെ, സംഘത്തിലുള്ളവര് പിടിക്കട്ടെ. പൊടിക്കാനുള്ള പാലുണ്ട്. ഈ സംഘത്തിലെ ഓരോ ജീവനക്കാർക്ക് ഇതിനകത്ത് പങ്കുണ്ട്. ഓരോ ജീവനക്കാർക്കും ഞാൻ ഒരു മാസം വന്നാൽ മതി, അവന്മാരെ മൊത്ത കള്ളത്തിൽ ഞാൻ പുറത്തുകൊണ്ട് വരും. മൂന്ന് നാല് ബാറ്റ് 28 റീഡിങ്ങുള്ള പാല് തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അത് മിൽമയാണ് അതിന്റെ സമാധാനം പറയുന്നത്. എന്ത് പ്രതിസന്ധി എന്നാലും ഞാൻ അത് നേരിടും. അങ്ങനെ ഞാൻ വെറുതെ വിട്ടുകൊടുക്കത്തില്ല. ഒറ്റയ്ക്കായാലും ശരി തന്നെ, കൂടെ ആരും ഇല്ലെങ്കിൽ ഈ കള്ളത്തരം മൊത്തം ഞാൻ പുറത്തുകൊണ്ട് വരും. ഒരു ഉത്തരവ് കൂടെ പറയണം, ഞാൻ എന്ത് ജോലിക്ക്, ഞാൻ ഈ ഇത്രയും പേര് ഇവിടെ ഉണ്ട്, എന്താണ് ഈ സംഘത്തിൽ ഇവർക്ക് ജോലി ചെയ്യാൻ, ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ഞാൻ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയത്? സെക്രട്ടറി മറുപടി പറയണം. ഒരു സെക്രട്ടറിക്ക് ഇവിടെ സ്ഥിരനിയമനം ഇല്ല. ഏത് സെക്രട്ടറി വന്നാലും 6 മാസം ഇരിക്കുന്നു. 6 മാസം കഴിയുമ്പോൾ ആ സെക്രട്ടറി 5 ലക്ഷം രൂപ കൊണ്ട് പോയെന്ന് എങ്ങനെ കൊണ്ടുപോകും? ഒരു പ്രസിഡന്റ് അറിയാതെ എങ്ങനെയാണ് ഈ കാശ് പോകുന്നത്? ഒരിക്കലും പോകത്തില്ല. അതാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. എന്റെ പൈസ എന്ത് ചോദിക്കും? അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. പൈസ ഓഫീസർ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഈ 5 ലക്ഷം രൂപ പുറത്തു വന്നത്. ഇപ്പൊ നേരത്തെ വിനീത വെളി പറയണ്ടായിരുന്നോ? അതാ പറഞ്ഞത്, ഇവിടെ കൊണ്ടുവരുമ്പോ 32 രൂപ 33 രൂപയാണ് പാലിന് വില കിട്ടുന്നത്. അതുപോലെ തന്നെ മിക്ക ദിവസവും പാലെടുക്കാറില്ല. ഇവിടെ അഴിമതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ബോർഡുമമ്പർമാർ കാര്യക്ഷമമായി ഇടപെടുന്നില്ല, പ്രസിഡന്റും കാര്യക്ഷമമായി ഇടപെടുന്നില്ല. ഇപ്പൊ ഈ കർഷകരെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ ഊർവമ്പ്രമാർ എടുത്തിരിക്കുന്നത്. അവർ കാര്യമായിട്ട് ഇടപെട്ടിന് പരിഹാരം ഉണ്ടാവും. കർഷകന് ന്യായമായ വില കിട്ടണം, പാലുകൾ എടുക്കണം. ഈ സംഘം മാത്രമല്ല കേരളത്തിലുള്ളത്, കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സഹകരണ സംഘങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം പാലിന്റെ ന്യൂനത ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു മനസ്സിലാക്കി മാന്യമായിട്ട് പാല് കൊണ്ടുവരാൻ പറയണം. പാലടിക്കുക, പിന്നെ 28 റീഡിങ്ങ് 3-4 പാറ്റുള്ള പാല് തിരിച്ചു കയറ്റി വിട്ടു. രാവിലെ 24 റീഡിങ്ങും പിന്നെ 2-9 പാറ്റും ഉള്ള 2-3 ഒരു കർഷകന്റെ പാല് വന്നു. ഈ പാല് വന്ന എവിടുന്നാന്ന് വെച്ചാൽ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവരുന്ന ആളാണ് പാല് ഇവിടെ കൊണ്ടുവന്നത്. ഈ 4-5 ദിവസം കൊണ്ട് ഈ സംഘത്തിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ വരുന്ന, അതായത് റൂട്ടിൽ നിന്ന് സെയിൽ ചെയ്യുന്ന പാല് മൊത്തത്തിൽ മോശമാണ്. ഒരുപാട് കംപ്ലൈൻറ്റാണ്. ഇന്നിട്ട് രാവിലെയും വൈകിട്ടുമായിട്ട് 20 ലിറ്ററോളം പാൽ ഇവിടെ സെയിൽ ചെയ്യുന്നു. കർഷകന്റെ പാല് അത് തൂക്കത്തിലെല്ലാം വെട്ടിച്ച് എടുക്കുന്ന പാല് കൊടുത്ത് കാശ് മേടിക്കുന്ന ഇവിടെ യാതൊരു കണക്കില്ല. കർഷകന് പാല് കൊടുത്താൽ പൈസയില്ല. എന്തെങ്കിലും സംസാരിക്കുന്ന കർഷകന് പിറ്റേന്ന് വരുന്ന അനുഭവം എന്ന് വെച്ചാൽ അവന് പാറ്റില്ല, റീഡിങ്ങില്ല എന്ന് പറഞ്ഞ് അവന്റെ പാല് തിരിച്ചയക്കുക. എന്നിട്ട് ഇപ്പം 5 ലക്ഷം രൂപയുടെ വെട്ടിപ്പോ ഇവിടെ നടന്നേക്കുന്നു. പ്രസിഡന്റിനോട് ചോദിച്ചാൽ പ്രസിഡന്റിന് അതിന് സമാധാനമല്ല, പ്രസിഡന്റിന് അറിയത്തില്ല. ഈ സംഘത്തിൽ കർഷകരെ കയ്യിൽ നിന്ന് പിടിക്കുന്ന കാശെടുത്ത് ഈ സംഘത്തിൽ വരുന്ന ജീവനക്കാർ ഉപയോഗിക്കുന്നു. മറ്റുള്ള കർഷകർ അവിടെ കിടന്ന് ഇച്ചാറായി എണ്ണുവാ. വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് പോയി ചാടാലിമാരി പശുവിനെയും കുളിപ്പിച്ച് പോച്ചേർത്ത് ഈ പെരുമഴ നനഞ്ഞ് പോച്ചേർത്ത് തീറ്റയും കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ പാല് വെഴുത്ത് തിരിച്ചടിക്കുക. ഇതെന്താ ഈ നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ഒരു സംഘത്തിൽ മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ സംഘത്തിൽ നിന്നും അഗസ്ത്യക്കോട്ട് സംഘത്തിലേക്ക് ആള് പോയി ഈ സംഘത്തിൽ ഞാൻ വന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം പൊളിച്ച് പുറത്തു കൊണ്ടുവരുമെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ആ പാല് കയറ്റി തിരിച്ചയച്ച്. ഇവിടെ എന്തൊക്കെയായി കർഷകരെയും കൂടെ ചോദിച്ചു, ഇവിടുത്തെ കർഷകരുണ്ട്, ഇവിടെ നിൽക്കുന്ന ആൾക്കാരോടൊന്ന് ചോദിച്ചു. ഈ സംഘത്തിലെ മൊത്ത കണക്കും പിന്നെ കള്ളത്തര മൊത്ത കണക്കും ഇവിടെ കേസ് ഇറക്കിക്കൊണ്ടിരുന്നത്, കേസ് കാലിത്തീറ്റ ഇറക്കിക്കൊണ്ടിരുന്നത് ഇപ്പം ഈ സംഘത്തിലെ തന്നെ ഒരു നേതാവിന്റെ വീട്ടിലേക്ക് കടയിലേക്ക് അങ്ങ് മാറ്റി. ആ ലാഭം കൂടെ ആ നേതാവിന് ഇരിക്കട്ടെ. ഈ സംഘത്തിലെ തീറ്റ എവിടെ പോയി? ഈ സംഘത്തിൽ തീറ്റയില്ല. കാരണം എടുത്തോണ്ട് പോകുന്ന നേതാക്കന്മാർ പൈസ കൊടുക്കത്തില്ല. എന്നിട്ട് പാവപ്പെട്ട കർഷകന്റെ അതിലേക്ക് കൊണ്ടുവയ്ക്കുക. ഈ സംഘത്തിൽ ഈ സംഘം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങളെ പോലുള്ള കർഷകരുടെ ആത്മഹത്യ ചെയ്യണോ? ലക്ഷങ്ങൾ കടബാധ്യത എടുത്താൽ ഞങ്ങൾ ഇതൊക്കെ ചെയ്തു വെക്കുന്നത്. ഇവർ ആരോട് സമാധാനം പറയണം? ഇവിടെ വന്ന് ഞാൻ ഇവിടെ 4 ദിവസം കൊണ്ട് വന്നപ്പോഴത്തേക്ക് റൂട്ടിൽ നിന്ന് വരുന്ന പാലിന് ഒന്നും പാറ്റും ഇല്ല, റീഡിങ്ങും ഇല്ല. അപ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട 2 പേരുടെ പാലാണെങ്കിൽ അവർ പറയും ആ ഇതിരിക്കട്ടെ, ഈ പാല് കുഴപ്പമില്ല. അതിൽ ചിലപ്പോൾ 2.9 ആയിരിക്കും, 2.6 ആയിരിക്കും ആ പാൽ അവർക്ക് എടുക്കാം. 1.8 ഉള്ള പാല് വരെ സംഘത്തിൽ വന്നു, ആ പാലവരെടുത്തു. പക്ഷെ പാവപ്പെട്ട ഒരു അപ്പൂപ്പ ഒരു പാല് കൊണ്ടുവരട്ടെ, അങ്ങനെ കഷ്ടപ്പെട്ടായിരിക്കും കൊണ്ടുവരാം. അങ്ങനെ പാറ്റുണ്ടെങ്കിലും റീഡിങ് ഉണ്ടെങ്കിലും ആ പാല് കൊള്ളത്തില്ല. രാവിലെ കൊണ്ടുവന്ന സുനിൽകുമാറിന്റെ പാല് എപ്പം കൊണ്ടുപോയി? മൂന്നിക്കാനുള്ള പാല് സുനിൽകുമാറിന്റെ പാല് രാവിലെ എവിടെ ഇരിക്കും? ഇതുപോലെ ഇതാണ്ടേ ഈ പാല്, ഇത് ആര് സമാധാനം പറയുന്നേ? നിങ്ങൾ നോക്കിക്കോ ഈ പാല് പിടിക്കട്ടെ, സംഘത്തിലുള്ളവര് പിടിക്കട്ടെ. ഒഴിക്കാനുള്ള പാലുണ്ട്. ഈ സംഘം ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലക്ഷങ്ങൾ വെട്ടിപ്പിടിച്ച് മൊത്തം കള്ളപ്പണം വാരി ചെയ്യുന്നവന്മാർ മുടിച്ചുപോയി. ഈ സംഘത്തിലെ ഓരോ ജീവനക്കാർക്ക് ഇതിനകത്ത് പങ്കുണ്ട്. ഓരോ ജീവനക്കാർക്കും ഞാൻ ഒരു മാസം വന്നാൽ മതി, അവന്മാരെ മൊത്ത കള്ളത്തിൽ ഞാൻ പുറത്തുകൊണ്ടുവരും.
ഞാനെന്നല്ല, ഏതൊരു വ്യക്തി ഈ സംഘത്തിൽ വന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം എന്തുകൊണ്ട് പാലിൽ നിന്ന് വില കുറഞ്ഞ്, ഈ മാസത്തിൽ 10 ദിവസത്തെ പാല് തന്നപ്പോ എന്താ ഇത്രയും രൂപ വില കുറഞ്ഞ് ചോദിച്ചാൽ ഉടനെ അവർ പറയുന്ന ഒറ്റ മറുപടി എന്താ, നാളെ നിങ്ങൾക്ക് തരാം, നാളെ വന്ന് നോക്കുമ്പോൾ അവർക്കുള്ള പാല് അവർക്ക് വേണ്ട, ഫാറ്റും ഇല്ല, റീഡിംഗും ഇല്ല, ഗോരിക്കുന്ന ഒരു മെഷീൻ ഗോരിക്കുന്നു, സംഘത്തിൽ നിന്ന് അനുവദിച്ച മെഷീൻ ഇവിടെ എടുക്കുന്നില്ല, ഗോരിക്കുന്ന മെഷീൻ, നിങ്ങൾ സംഘത്തിലോട്ട് കയറി നോക്കിയോ, സംഘത്തിൽ നിന്ന് അനുവദിച്ച മെഷീൻ ഇവിടെ എടുക്കുന്നില്ല, എടുത്താൽ ഈ കള്ളത്തിന് പുറത്തു കൊണ്ടുവരും, അതാണ് ഈ സംഘത്തിലേക്ക് മെഷീൻ അവരെടുക്കാത്തത്. 28 റീഡിംഗ് 3-4 ഫാറ്റുള്ള പാല് ഇവിടെ നിന്ന് ആള് പോയി രഹസ്യമായിട്ട് അവിടെ പറഞ്ഞ് അവരും അവരൂടെ ചേർന്ന് പാല് തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സംഘത്തിൽ ഇന്നത്തെ കണക്ക് എല്ലാവരും എടുത്തു നോക്കണം, ഇന്നലെ ഇന്ന് ഇവിടെ വന്നേക്കുന്ന കണക്കുകൾ മിനിസ് ബുക്ക് എടുത്ത് നോക്ക്, പാറ്റ് എന്ത് പാലിന് എങ്ങനെയാണ് എല്ലാവരുടെയും പാലിന് എന്ത് പാറ്റുണ്ട് റീഡിംഗ് ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു 100 പേരുടെ പാലിന് അവർ തിരിച്ചു ഇവിടെ ഞാൻ കേറി നോക്കിയതുകൊണ്ടാണ് എന്റെ പാലിന് ഇങ്ങനെ ഈ അവസ്ഥ വന്നത്. ഇമ്മനെയാണ് ഞാൻ സംഘത്തിൽ മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്തിട്ട്, എന്നിട്ട് എന്തുകൊണ്ടാ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടത്? മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിട്ട് പാല് പാറ്റി മേടിക്കാൻ നോക്കാക്കത്തില്ല, നോക്കി ഞാൻ കണ്ടുപിടിക്കാൻ കള്ളത്തരം. 5 ക്യാനിലെ പാല് വരുന്നുണ്ട് രാവിലെ, 5 ക്യാനിലെ പാല് 30 മേലോട്ട് 3 മേലോട്ട് പാറ്റില്ല, 26 താഴോട്ടാണ് പറഞ്ഞപ്പോ അവർക്ക് അതല്ല അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. ഞാൻ ഇവിടെ വന്നുവിടാ, ഞാൻ വന്നു കഴിഞ്ഞാൽ അവരുടെ കള്ളത്തരെല്ലാം പുറത്തു വരും. ഈ സംഘത്ത് മൊത്തം അഴിഞ്ഞാട്ടമാണ് ഇവിടെ നടക്കുന്നത്. 20 ലിറ്ററിന് പുറത്ത് പാല്, 20 ലിറ്ററിന് പുറത്ത് പാല് ഈ സംഘത്തിൽ നിന്ന് കൊടുത്ത് രാവിലെ വൈകിട്ടുമായിട്ട് ഇങ്ങനെ കാശ് മേടിക്കുന്ന യാതൊരു കണക്കുമില്ല. കർഷകന്റെ പാല് 6 ലിറ്റർ 3/4 ലിറ്റർ 1 ലിറ്റർ അവർക്ക് തോന്നുന്നത് എടുക്കുക. 3-4 ബാറ്റ് 28 റീഡിംഗ് ഉള്ള പാല് തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അത് മിൽമയാണ് അതിന്റെ സമാധാനം പറയുന്നത്. കർഷകന് ഇതിൽ കൂടെയുള്ള പാറ്റ് റീഡിംഗ് കിട്ടത്തില്ല. 3-4 28 റീഡിംഗും അത്രേ ഈ പാലിന്, ഇപ്പോഴത്തെ പാലിന് രാവിലത്തെ പാലിന് അത്രേ കിട്ടും. ഇതിവിടെ ഒരു ഭയങ്കര കൊള്ളയാണ് നടക്കുന്നത്. BMC പാലെടുത്തിട്ട് കൊണ്ടുപോവുക, തിരിച്ചു വിടുക. ചോന്നാട് സംഘത്തിലെ പാല് തിരിച്ചു വിടുക. ഇപ്പൊ ഏകദേശം ഈ മാസം തന്നെ 6 ക്യാൻ പാല് തിരിച്ചു വിട്ടു. ഇതിവര് ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പുറത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇത് അടിയന്തരമായി നിർത്തി വെച്ചു. ഇപ്പോഴത്തെ പശുക്കളുടെ പാലിന്റെ പാറ്റൻ റീഡിംഗ് എന്ന് പറഞ്ഞാൽ 2.8 27-28 റീഡിംഗ് ഇതേ കിട്ടുന്നുള്ളൂ. ഈ പാലാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ ചരിച്ച് അളഞ്ഞേക്കുന്നത്. ഇതൊക്കെ ക്വാളിറ്റിയുള്ള പാലാണ്. ക്വാളിറ്റി പറഞ്ഞ പാല് വരുന്നത് നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്താണ് ഇവിടെ കേട്ടുവിടുന്നത്. ഇത്രയും നല്ല പാലാണ് ഇവിടെ ചരിച്ച് അളഞ്ഞേക്കുന്നത്. മനഃപൂർവ്വം അത് ചെയ്യുവാണ്. കർഷകരെ ദ്രോഹിക്കുന്ന ഏർപ്പാടാണ് ഇങ്ങനെ നടക്കുന്നത്. നേരത്തെ 2 വർഷം മുമ്പ് ചാണകം ഉരുത്തി പാലിനകത്തിട്ട് അറിയാമോ അരിച്ചുകൊണ്ടിരുന്ന പാല് കർഷകരെ ദ്രോഹിക്കുന്ന പണിയാണ്. ചേർന്ന് ചെയ്യുന്ന പണിയാണ്. പാവപ്പെട്ട കർഷകന് ബുദ്ധിമുട്ടി കൊണ്ടുവരുന്ന സാധനമായി വേണ്ട. 2 വർഷം മുന്നേ ചെയ്ത കാര്യം സംഘത്തിൽ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് നാരങ്ങ വലുപ്പത്തിൽ ഉരുട്ടിയിട്ട് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഉരുട്ടിക്കൊണ്ടിട്ടാണ് ഈ പാൽ കൊള്ള എടുക്കാൻ പറ്റത്തില്ലെന്ന്. ഒരിക്കാൻ പാല് ഞാൻ ഇപ്പൊ 8 വർഷം കൊണ്ട് ഞാൻ ഈ സംഘത്തിൽ പാല് കൊണ്ടുവരുന്നു. ഒരു ദിവസം എന്റെ പാലിനൊരു മിസ്റ്റേക്ക് വന്നിട്ടില്ല. ഒരു ദിവസം ഒരു മിസ്റ്റേക്ക് വന്ന് എന്റെ ഒരു ബന്ധു പാല് പാത്രം കഴുകി അന്ന് ഞാൻ അവരോട് അങ്ങോട്ട് സംബന്ധിച്ച് ആ പൈസ ഞാൻ ഏറ്റെടുത്തതാ. ഇപ്പൊ ഞാൻ ഇതൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത്. എന്റെ ജീവനെ തന്നെ എനിക്ക് പേടിയുണ്ട്. ഈ സംഘത്തിൽ വരുന്ന പല എനിക്ക് ജീവനെ തന്നെ പേടിയുണ്ട്. ഇപ്പൊ എന്ത് പ്രതിസന്ധി എന്നാലും ഞാൻ അത് നേരിടും. അങ്ങനെ ഞാൻ വെറുതെ വിട്ടുകൊടുക്കത്തില്ല. ഒറ്റയ്ക്കായാലും ശരി തന്നെ, കൂടെ ആരും ഇല്ലെങ്കിൽ ഈ കള്ളത്തരം മൊത്തം ഞാൻ പുറത്തുകൊണ്ടുവരും. രഹസ്യമായിട്ട് വിളിച്ച് 3 ക്യാൻകാർ പോയി ഇപ്പൊ കൊണ്ടുപോയി. ഞാൻ വരുമ്പോ 4 3 ക്യാൻ അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പാറ്റ്, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പാറ്റ്. അവർക്ക് ഇഷ്ടപ്പെട്ട ആള് വരുമ്പോ മേളിൽ നിന്ന് മുക്കും, ഇഷ്ടപ്പെടാത്ത ആള് വരുമ്പോ കലക്കിയായിട്ട്. അറിയാവുന്നവർ ഇതിനകത്ത് ഒരുപാട് ഉണ്ടായിപ്പോണ്ട് ആ മെഷീൻ. അത് ആ മെഷീൻ ഇവിടെ വേണ്ട. അത് ഞങ്ങളുടെ കർഷകരുടെ തീരുമാനമാണ്. ഞങ്ങൾക്ക് അനുവദിച്ചെടുക്കുന്ന മെഷീൻ ഇവിടെ കിട്ടിയേ പറ്റൂ. ഞങ്ങൾക്കിടെ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് വന്നിരിക്കണം. ഞാൻ ഇവിടെ 5 ദിവസം കൊണ്ട് വരുന്നു. ഞാൻ ഇല്ല കസേര ഇടുന്നു ജനിക്കാറോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞിരുന്നല്ലോ, അവർക്ക് ജോലിക്ക് ഞാൻ തടസ്സം വരുത്തുന്നു. അതായത് ഞാൻ ഇവിടെ നിന്ന് പോണം. അല്ല, ബോർഡ് മെമ്പർ മാറിയ നാളെ ബോർഡ് മെമ്പർക്ക് പ്രശ്നം. നാളെ റൂട്ടിൽ നിന്ന് പാൽ എടുത്തിട്ട് ബോർഡ് മെമ്പർ കൊടുത്തേക്കുമ്പോൾ നാളെ പാലില്ലെന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുത്തേക്കും. അതാണ് പേടിച്ചിരിക്കുന്നത്. മെമ്പർമാരെല്ലാം പുറകോട്ട് പുറകോട്ട് മാറുന്ന ഒറ്റ പേടി എന്ന് പറഞ്ഞാൽ നാളെ ഈ പാല് ഞങ്ങൾ എന്ത് ചെയ്യും? എന്തിനാണ് ഇവര് കർഷകർ വോട്ട് മേടിച്ചവർ ഇങ്ങനെ രംഗത്ത് വന്നത്? പറയട്ടെ, കള്ളാണ് സെക്രട്ടറിയാണ് ഇപ്പൊ എന്നോട് പറഞ്ഞത്. ജോലിക്ക് ഞാൻ ഈ കർഷകരെ പുറത്തിരുന്നത് ഞാൻ ചോദിച്ചു ഈ പാല് എന്നോട് തിരിച്ചു.
ഇത് കൂടിയതാണല്ല, ഇത് കുറഞ്ഞാന്ന് പറഞ്ഞു വെച്ചേക്കുവാണ്. ഈ സംഘത്തിൽ കൊണ്ടുവരുന്ന ഒരുമാതിരിപ്പെട്ട പാലുകളെല്ലാം നല്ല പാലാണ്. ഇത് റൂട്ടിൽ നിന്ന് വരുമ്പോൾ വെള്ളം എടുത്തൊഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് പാവപ്പെട്ട കർഷകന്റെ തലയിലേക്ക് കെട്ടി വെച്ച് കർഷകരെ നല്ല വില കിട്ടേണ്ടുന്ന പാലിന്റെ വില കുറച്ച് ഇവര് പൈസ ഉണ്ടാക്കുവാണ്. ഇതിനകത്ത് പലർക്കും ഇതിനകത്ത് കൈയുണ്ട്. ഈ സംഘത്തിലെ ഓരോ ജീവനക്കാരും ഇതിനകത്തുന്ന പൈസ കൈയിട്ട് വരും. ഒക്കെ പാവപ്പെട്ടവന്റെ പൈസയാണ് തിന്നുന്നത്. ഒരു ഉത്തരവ് കൂടെ പറയണം, ഞാൻ എന്ത് ജോലിക്ക്, ഞാൻ ഈ ഇത്രയും പേര് ഇവിടെ ഉണ്ട്, എന്താണ് ഈ സംഘത്തിൽ ഇവർക്ക് ജോലി ചെയ്യാൻ, ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ഞാൻ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയത്? സെക്രട്ടറി മറുപടി പറയണം. സെക്രട്ടറിയാണ് എന്നോട് പറഞ്ഞത്. ഇപ്പൊ എന്ത് വന്നാലും ശരി, സത്യാഗ്രഹം കിടക്കേണ്ടി വന്നാലും ശരി, ഞാൻ കിടക്കും. ഈ സംഘടനയില്ല ഈ പാലെടുക്കാം. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് കള്ളത്തിന് പുറത്തുള്ള രഹസ്യമായിട്ടാണ് പാല് കൊണ്ടുവരുമ്പോഴേ വിളിച്ചു പറയുവാണ്, രഹസ്യമായിട്ട് വന്ന് ചർച്ച ചെയ്യുവാണ്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒന്നും അറിയാത്തവരെ ടെസ്റ്റൊക്കെ പിടിച്ചുവിടാച്ചിട്ടുണ്ട്. പ്രായമുള്ള എത്ര പേരുണ്ട്, എത്ര പേർക്ക് ജോലിയില്ലാത്തവരുണ്ട്. എന്താണ് ഒരു ജോലി കർഷകർ പാലെങ്ങനെയാണെന്നറിയോ? ഈ പയ്യൻ കാണിക്കുന്ന കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയാണ് മുപ്പത്തഞ്ച് ചാത്ത പിന്നാക്കത്തി ഇവിടുത്തെ ജീവനക്കാരൻ കൊണ്ട് കാശില്ല. എന്താ ഗോപി ഞാനിപ്പോഴേ അറിയുന്നത്, കാൽസ്യപ്പൊടി 200 നമ്പർ കാൽസ്യപ്പൊടി ഉണ്ടായിരുന്നു. സെക്രട്ടറി പോയത് കാൽസ്യപ്പൊടി മൊത്തം പോയി. എന്നാലും കട്ടതിഞ്ഞു നമുക്കും അറിയണം. ഇത് ആരാണ് ഇത് കൊണ്ടുപോയെന്ന് ഇതൊക്കെ കണ്ടുപിടിക്കണം. ഇവിടുത്തെ മൊത്തക്കള്ളത്തിന് നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇവിടുത്തെ ബുക്ക് എടുത്ത് നോക്കിയോ. ഈ 4-5 ദിവസത്തെ പാറ്റ് റീഡിങ് നിങ്ങൾ നോക്കിയോ, മൊത്തം എന്താണ് ഇവിടെ നടന്നേക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. കർഷകന് വിലയിടുമ്പോ 33 രൂപ, 34 രൂപ. അവൻ ഇഷ്ടപ്പെട്ടവനാണെ 35 രൂപ. ഇല്ലാത്തവന് വേണ്ട. ആ പാല് ഇവിടെ ഇരിക്കുമ്പോഴാണ് എന്റെ പാല് കെട്ടിയിട്ടത്. മനസ്സിലായോ നിങ്ങൾക്ക് എന്താണ് ഇവിടുത്തെ നടന്ന കള്ളക്കളി എന്ന്? ഇവിടത്തിലെ ജീവനക്കാർക്ക് വേണ്ടതെന്ന് വെച്ചാൽ വളരെ തന്ത്രപുരായിട്ട് ഇവിടെ എല്ലാവരും സെക്രട്ടറി 10-ാമത്തെ സെക്രട്ടറി. ഇവിടെ ഒരു സെക്രട്ടറിക്ക് ഇവിടെ സ്ഥിരനിയമനമില്ല. ഏത് സെക്രട്ടറി വന്നാലും 6 മാസം ഇരിക്കുന്നു. 6 മാസം കഴിയുമ്പോൾ ആ സെക്രട്ടറി 5 ലക്ഷം രൂപ കൊണ്ട് പോയെന്ന് പറയുന്ന വ്യക്തിയാണ്. എങ്ങനെ കൊണ്ടുപോകും? ഒരു പ്രസിഡന്റ് അറിയാതെ എങ്ങനെയാണ് ഈ കാശ് പോകുന്നത്? ഒരിക്കലും പോകത്തില്ല. ഒരിക്കലും സെക്രട്ടറിക്ക് മാത്രം കാശ് കൊണ്ടുപോകാൻ ഒക്കത്തില്ല.
പ്രസിഡന്റിന്റെ അറിവോടെ അല്ലാതെ ഈ സംഘത്തിൽ നിന്ന്, ഈ സംഘത്തിൽ നിന്നല്ല, ഒരു സംഘത്തിൽ നിന്ന്. കാരണം ചെക്കിനകത്ത് ഒപ്പിടുന്നത് മൊത്തം പ്രസിഡന്റിനും കൂടെ ചേർന്ന് ഒപ്പിടുന്നത് ഒരിക്കലും കൊണ്ടുവരക്കത്തില്ല. അല്ല, ആരായിരിക്കും, ആരായിരിക്കുന്നേ? അതാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങള്. എന്റെ പൈസ എന്ത്? അയ്യോ, അങ്ങനെയൊക്കെ ഓഫീസർ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഈ 5 ലക്ഷം രൂപ പുറത്തു വന്നത്. ഇപ്പൊ ഓഫീസർ അത് റെക്കോർഡിംഗ് ആക്കി വെച്ചിട്ടുള്ള പാല് ഓടെ കൂടെ പോലും കൊണ്ടുപോകാൻ കൊള്ളത്തില്ല. പിന്നെ ഇങ്ങനെ ആ ലൈൻ ഇപ്പൊ എടുത്തോണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് എടുത്തോണ്ട് വന്നത് ഇവര് തന്നെ. ഇവിടെ ടെസ്റ്റ് ചെയ്തത് ഇവിടെ തന്നെ. നേരത്തെ വിഷയങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇന്നിവിടെ പാനെടുത്തതിന് ശേഷം ടെസ്റ്റ് ചെയ്യാനെ കൊണ്ട് നോക്കുമ്പോൾ ഫാറ്റും ലോഡിങ്ങും കുറവായിരുന്നു. അങ്ങനെ ആസിയക്കോട്ട് ബി എം സി കൊണ്ടുപോയി. ബി എം സി കൊണ്ടുപോയപ്പോൾ പാലിന് ഫാറ്റും കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ക്യാനും പാലും കൂടെ തിരിച്ചിവിടെ കൊടുത്തയച്ചു. ഓടുമ്പറ ബോധവോളം പറയുന്നത് നമ്മളിവിടെ സംഘത്തിൽ നിന്ന് ചെയ്തതാണെന്താ. നമ്മുടെ സംഘത്തിൽ നിന്നുള്ള കാലത്തെ പാലെടുത്ത് നമ്മൾ ബി എം സിക്ക് അയച്ചിട്ടുണ്ട്.